Spirito Rock. Hello. D, നിന്നെ തന്നെയാ. എന്താ ഇവിടെ ഇത്രയും വലിയൊരു പ്രോബ്ലം നടന്നിട്ട് നീ ഇവിടെ നിന്ന് കോഫി കുടിച്ചോണ്ടിരിക്കുകയാണല്ലേ? നിന്നോടായി ചോദിക്കുന്നേ. പിന്നെ ഞാനെന്ത് വേണം? ഓഹോ, നിനക്ക് ഇത്ര അഹങ്കാരം. നോർമലി നിന്റെ ഫൈറ്റ് സീന് സ്റ്റുഡൻസ് അല്ല അവിടെ നിന്ന് എണീറ്റ് ഓൾ ചെയ്യുന്നേ. ഇവിടെ ഒരുത്തി ഇരുന്നടത്തു നിന്ന് എണീക്കാത്തതും പോട്ടെ, അത് ചോദിച്ച എന്റെ അടുത്ത് ആറ്റിറ്റ്യൂഡ്. മച്ചാ, നീ ഇത് ചോദിക്കണം, ഇവക്ക് ഇത്ര അഹങ്കാരം പാടില്ല. മച്ചാ, അത് ഏതവളാടാ നമ്മുടെ അടുത്ത് ആറ്റിറ്റ്യൂഡ് കാണിക്കാൻ പറ്റിയോ? ദേ ഇവള് തന്നെ. നീ തീർന്നടി. നീത് എന്തൊടുക്കുവാ ചോദിക്കാൻ മച്ചവളോട്? ആരോട്? എന്ത്? ഷേ ഇവൻ. എടാ ജീവിനെ, ഇവളാണ് നമുക്ക് ഒരു വിലയും തരാത്ത വലിയ പുള്ളി. ഇവളോ? അതേടാ, ഇവള് തന്നെ. നീ ചോദിക്ക. എടാ എന്താടാ, നീ പണ്ടുള്ളവര് പറയുന്ന കേട്ടിട്ടില്ലേ, ആഹാരം കഴിക്കുന്ന സമയത്ത് ദൈവം തമ്പുരാൻ വന്നാൽ പോലും അവിടെ എഴുന്നേക്കരുതെന്ന്? അതിന് അല്ല, നീ എന്തിനാ അതിട്ട് ഇവിടെ പറയുന്നേ? അല്ല, ഇവളത് ഫോളോ ചെയ്യുന്ന കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. അതിന് നമുക്കെന്താ, നമ്മൾ നമ്മുടെ റൂൾസ് ഫോളോ ചെയ്യാൻ പോകും. ദാറ്റ്സ് ഓൾ. എടാ, അത് അങ്ങനല്ല. നമ്മൾ കോളേജ് അലമ്പൊക്കെ ആണെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ അതിൻ്റെ മുമ്പിൽ എഴുന്നേൽപ്പിച്ചിടുന്നത് അത് മോശമാടാ. അതിന് ഇവള് കഴിക്കുമല്ലോ, കോഫിയല്ലേ കുടിക്കുന്നത്. എടാ, അത് ശരിയാണ്, പക്ഷേ വിശപ്പിന് വേണ്ടി ചെയ്യുന്ന ഒന്നല്ലേടാ. അതുകൊണ്ട് ഇവളെ ഇപ്പൊ ഒന്നും ചെയ്യണ്ട. എന്തോന്ന്, നീ എന്ത് തേങ്ങയെ പറയുന്നേ? ഇവളെ വെറുതെ വിടാനോ? നടപ്പില്ല ടീവിനെ, ഇവക്ക് അത്ര അഹങ്കാരമുണ്ട്. എടാ മണ്ട, ഇവളെ വെറുതെ വിടുന്നെന്ന് ആര് പറഞ്ഞു? കോളേജിന്റെ കണ്ട്രോൾ നമ്മുടെ കയ്യിലുള്ളപ്പം ഇവൾ അങ്ങനെ ഈസി ആയിട്ട് നമ്മുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? അതില്ല, പക്ഷെ നീ എന്താ ഉദ്ദേശിക്കുന്നേ? എടാ, ഇവൾ ഇവിടെ തന്നെ കാണും, അതുപോലെ തന്നെ നമ്മളും. അങ്ങനെയുള്ളപ്പോ ഇവളെ നമ്മുടെ ഇനി കിട്ടാതിരിക്കോ? അന്ന് ഇതോടെ ചേർത്ത് ഡബിൾ മടങ്ങാട്ടം കൊടുക്കും. ദാറ്റ്സ് ഓൾ. ഓല, അങ്ങനെ ഇപ്പൊ മനസ്സിലായി. ഈ നിന്നെ പിന്നെടുത്തോളാം കേട്ടോ, പോട്ടേടി മോളെ. മച്ചാ, അവക്കിട്ട് നല്ലൊരു പണി തന്നെ കൊടുക്കണം. അവർക്ക് ശേ, നീ ഇത് ഇത്ര പെട്ടെന്ന് മറന്നു. എടാ, നമ്മൾ ഇന്ന് ക്യാൻറ്റീനിൽ വെച്ച് കണ്ടവള്. ഓ, ജൂണോ? ആ കൊടുക്കാടാ. ഏ, അവളുടെ പേര് ജൂണെന്നാന്ന് നിനക്കെങ്ങനെ അറിയാം? അത് പിന്നെ മച്ചാ, യു സോ ഫാസ്റ്റ് ആയി ഇത്ര പെട്ടെന്ന് അവളുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തു. നിന്റെ ഈ ഡെഡിക്കേഷനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ആ അതേടാ, അവളെ നമുക്കെങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ? അതെ മച്ചോ, അവളെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. അതുകൊണ്ട് നല്ലൊരു പണി തന്നെ കൊടുക്കണം, അവൾ ഒരിക്കലും മറക്കരുത്. ആ അതെ അതെ. എവിടോ എന്തോ ഒരു തകരാറ് പോലെ നിങ്ങൾക്ക് തോന്നിയില്ലേ? എനിക്കും തോന്നി. അതെന്താണെന്നറിയണമെങ്കിൽ നമുക്ക് ഇവരെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് തിരഞ്ഞെടുക്കാം. ഇതാണ് ജോൺ തരകൻ, സിയോളെ തന്നെ വലിയൊരു ബിസിനസ് മാനാണ്. ഇത് അദ്ദേഹത്തിന്റെ വൈഫ് ജീനി ജോൺ തരകൻ. കാണാൻ വലിയ ലുക്കാണെങ്കിലും സ്വഭാവം ഇപ്പോഴും 80s അമ്മച്ചിമാരെ പോലെ തന്നെയാണ്. ഇത് അവരുടെ ഒരേ ഒരു മകൻ ടിവിൻ ജോൺ തരകൻ. ഒരു കോളേജ് ആയാൽ അവിടെ ഒരു ക്യാൻസർ കാണില്ലേ,
അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതം. നമ്മുടെ കഥയിലെ ഹീറോ മാത്രമല്ല കേട്ടോ, കോളേജിലെ കൂടെ ഹീറോ ആണ്. കോളേജിലെ തന്നെ ഒരു സ്പീഡ് റൗഡി, കാണുമ്പോൾ അത്രയ്ക്ക് വലിയ റോഡൊന്നും അല്ല കേട്ടോ. ഇത് പാച്ചിമിൻ, നമ്മുടെ ടെവിൻ്റെ സോൾമേറ്റ് ആണ്. നേരത്തെ കണ്ടതുപോലെ അത്രയ്ക്ക് റോഡൊന്നും അല്ല പുള്ളിക്കാരൻ. പിന്നെ കോളേജിലെ റൗഡി ബോയുടെ സോൾമേറ്റ് ആകുമ്പോൾ കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ കിട്ടും. താച്ചോ ഇന്ന് കണ്ടതുപോലെ തന്നെ ഈസി ആയിട്ട് കൺവിൻസ് ചെയ്യാനും പറ്റും. ഇത് സെബാസ്റ്റിയൻ ബോൾ, സിയോയിലെ തന്നെ വലിയൊരു ബിസിനസ് മാൻ ആണ്. ഇത് അദ്ദേഹത്തിൻ്റെ വൈഫ് റേച്ചൽ സെബാസ്റ്റിയൻ ബോൾ, അവരുടെ ഒരേ ഒരു മകൾ ജൂൺ സെബാസ്റ്റിയൻ ബോൾ, നമ്മുടെ കഥയിലെ ഹീറോ. പുള്ളിക്കാരി കുറച്ച് സ്വാഗതമാണ്, അതുപോലെ തന്നെ സൈലൻ്റ്, പക്ഷെ ഒരു പാവമാണ്. സ്കൂൾ സ്റ്റഡീസൊക്കെ അങ്ങ് US ചെയ്തിരുന്നത്. പിന്നെ വേറൊരു സീക്രട്ട് കൂടി ഉണ്ട് കേട്ടോ, നമ്മുടെ ജൂൺ തരകനും സെബാസ്റ്റിയൻ ബോളും ചെറുപ്പം മുതലേ വലിയ ഫ്രണ്ട്സ് ആയിരുന്നു. അവരുടെ ഈ ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് ഒരിക്കലും അവസാനിക്കരുതെന്ന ദൃഢനിശ്ചയം ഉണ്ടായത് കൊണ്ടായിരിക്കണം അവർ നമ്മുടെ ജൂണിനെ ജെവിനെ കൊണ്ടൊന്ന് വീട്ടിപ്പിച്ചു. അവർ പഠിക്കായത് കൊണ്ട് തന്നെ ഈ രണ്ട് ഫാമിലീസിനല്ലാതെ അവരെ മാരേജിലത്തെ കാര്യം വേറൊരാൾക്കും അറിയില്ല, ഈവൻ ജിമ്മിന് പോലും. ഇവിടെ മാരേജ് കഴിഞ്ഞ് 6 മാസമായെങ്കിലും അവരെ ലൈഫ് ഇതുവരെയായിട്ട് അവർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇപ്പൊ നിങ്ങളുടെ ഡൗട്ടൊക്കെ ക്ലിയർ ആയില്ലേ? സോ ബാക്ക് ടു ദ സ്റ്റോറി. ഹേ പപ്പ, പപ്പ ഇതെപ്പോ വന്നു? ഞങ്ങളൊരു ഇവനിങ് ആയി കാണും. ഏ, അപ്പൊ മമ്മിയും വന്നിട്ടുണ്ടോ? പിന്നെ വരാതെ നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി തരണമെന്നും പറഞ്ഞു വന്നപ്പോ തൊട്ട് കിച്ചണിൽ കയറിയത, ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഷോ, ഈ ജീനി മമ്മിയുടെ ഒരു കാര്യം. പിന്നെ പറവപ്പ, സുഖം തന്നെയല്ലേ? തന്നെ തന്നെ. അല്ല ജെവിൻ, നീ എന്നും ഇത്ര ലേറ്റായിട്ടാണോ വരുന്നത്? അല്ല പപ്പ, ഇന്നൊരു ഫുട്ബോൾ മാച്ച് ഉണ്ടായിരുന്നു. ഓക്കേ ഓക്കേ പപ്പ, ഞാൻ കിച്ചണിലോട്ട് ചെല്ലട്ടെ. പാവം മമ്മി, എന്തൊക്കെയാണോ അവ ഇവിടെ കാട്ടിക്കൂട്ടുന്നത്. ചെല്ല് ചെല്ല്. മമ്മിയെ കണ്ടാ പിന്നെ നിന്റെ കണ്ണിൽ നമ്മളെ ഒന്നും കാണില്ലല്ലോ. എന്റെ ജൂണിച്ച ഇങ്ങനെ സെന്റി അടിക്കല്ലേ, ഞാൻ പോയിട്ട് ഇതാവരുന്നു. ഓക്കേ ഓക്കേ. മോളെ, ഈ മമ്മി ചെയ്യുന്നതൊക്കെ നോക്കി വെച്ചോ, ഇതെല്ലാം എന്റെ മോന് ഇഷ്ടപ്പെട്ട ഡിഷസ് ആണ്. ആ ഓക്കേ മമ്മി. ജീനി മമ്മി, ഇവനി ഇത് എന്താ ചെയ്യുന്നത്? വിട്ടേന്ന്? ഇല്ല മമ്മി, ഇങ്ങനെ ഒന്ന് ഹഗ് ചെയ്തിട്ട് എത്ര നാളായെന്ന് അറിയോ? എന്നും പറഞ്ഞ് നീ എന്നെ ഞെക്കി കൊല്ലുവോ? ഷോ ഇല്ല മമ്മി. പിന്നെ പറയാ എന്റെ ജീനി കൊച്ചേ, എന്തൊക്കെയുണ്ട്? സുഖം തന്നെയല്ലേ? ഓ, ഇപ്പോഴേലും അന്വേഷിച്ചല്ലോ, കെട്ടിക്കഴിഞ്ഞത് പിന്നെ നിനക്ക് ഈ നമ്മളെ ഒന്നും വേണ്ടല്ലോ. ഷോ എന്റെ മമ്മി, ഞാൻ ഇന്നലെ ഒന്ന് വിളിക്കാൻ വിട്ടുപോയി, അതിനാണോ ഈ പരാതി പറയുന്നത്? ഞാൻ പരാതി പറയാം, കാരണം എനിക്ക് നീ ഒന്നേ ഉള്ളൂ, അങ്ങനെയുള്ള നീ എന്നെ വിളിക്കായിരുന്നാലോ. ഷോ മമ്മി സോറി, ഞാൻ കുറച്ച് ബിസി ആയിട്ടോ മമ്മി, പ്ലീസ്. മതി മതി, ദേ നോക്ക്, എനിക്ക് ഇഷ്ടമുള്ള എല്ലാ ഡിഷസും ഈ മമ്മി ഉണ്ടാക്കിയിട്ടുണ്ട്. മമ്മി, മമ്മിയാണ് എന്റെ മുട്ട്. ശേ ചെറുക്ക, അടങ്ങിയിക്കവിടെ. അല്ല ജെവിൻ, നീ എന്നും ഇത്ര ലേറ്റ് ആയിട്ടാണോ വരുന്നത്? അല്ല മമ്മി, ഇന്ന് ഫുട്ബോൾ മാച്ച് ഉണ്ടായിരുന്നു. എന്റെ പൊന്നു ജെവിനെ, നീ ഫുട്ബോളും അതീ ഇതെന്നും പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞായിരുന്നു. ജൂൺ മോൾ ഇവിടെ ഒറ്റയ്ക്കാണെന്നുള്ള ഒരു വിചാരം നിനക്കുണ്ടോ? ഇന്നത്തെ കാലത്ത് വീട്ടിൽ പോലും ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാ. മമ്മി ഇവിടെ മേടുണ്ടല്ലോ, പിന്നെ ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ഇത്ര ലേറ്റ് ആവുന്നത്. അങ്ങനെയാണേ നിനക്കുള്ള. പിന്നെ ജൂൺ മോളെ, ഇവൻ എന്നെങ്കിലും ഇനി ലേറ്റ് ആയിട്ടാ വരുന്നെങ്കിൽ അന്നേരം മമ്മി വിളിച്ച് പറഞ്ഞേക്കണം കേട്ടോ. ഓക്കെ മമ്മി. ആക്ച്വലി മോളെ, കഴിഞ്ഞ മന്ത് ഞങ്ങൾ ഇങ്ങോട്ട് വരാനിരുന്നേ, അപ്പോഴാ ജെവിൻ പറഞ്ഞ മോക്ക് എക്സാമാണ്, അതിൻ്റെ പ്രിപ്പറേഷനൊക്കെയാണ്, അവളെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്നൊക്കെ. ഹേ ജൂൺ, ആണെന്ന് പറഞ്ഞേക്കു പ്ലീസ്. എന്തിനു ജൂൺ? പ്ലീസ്, ഞാൻ എന്തുവേണേലും ചെയ്തുതരാം, പ്ലീസ്. രണ്ടും കൂടി എന്താ ഒരടക്കം പറിച്ചില്, ഞാൻ എന്നൊരാത്മാവ് ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം മറക്കരുത്. ഒന്നുമില്ല മമ്മി. മതി മതി, ഇവിടെ കിടന്ന് കറങ്ങാതെ എൻ്റെ പൊന്നും മുമ്പോയി ഫ്രഷപ്പ് ആയിട്ടോ, അപ്പോ ഇതൊക്കെ മമ്മി കഴിക്കാനുള്ള ഒക്കെ എടുത്തു വയ്ക്കാം. നീ ഇവിടെ നിന്ന ശരിയാവില്ല. എന്ത് ശരിയാവില്ലെന്ന്? മമ്മി എന്തൊക്കെ പറയുന്നേ? ഏയ് ഒന്നുമില്ല, ഓനിപ്പോ ചെന്നേ. ഷോ, ഈ പിള്ളാരുടെ കാര്യം പിന്നെ പറ. രണ്ടുപേരെ സ്റ്റഡീസ് ഒക്കെ എങ്ങനെ പോകുന്നു? നന്നായി പോകുന്നു അപ്പ. ടെവിൻ നിന്റെയോടാ? അടിപൊളിയായിട്ട് പോകുന്നു അപ്പ. അടിപൊളി തന്നെയാണോ അതോ അടിപിടിയാണോ? അതൊക്കെ പണ്ട്, ഞാനിപ്പോ ഡീസന്റാ. അങ്ങനെയാണേ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ കോളേജിൽ പോക്ക് നിർത്തിയിട്ട് പപ്പയുടെ കൂടെ കമ്പനിയിലേക്ക് വരേണ്ടി വരും. ഏയ് പപ്പ, അതൊന്നും വേണ്ട, ഞാനിപ്പോ അടിയൊന്നും ഉണ്ടാക്കാറില്ല. ജൂൺ മോളെ, എന്താ പപ്പ? ഇവൻ കോളേജിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുവാണെങ്കിൽ അന്നേരെ എന്നെ വിളിച്ച് പറഞ്ഞേക്കണം, ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓക്കേ പപ്പ. ഞാൻ ജോണിച്ചായ അവൻ പറഞ്ഞില്ലേ അവൻ ഇപ്പൊ അങ്ങനെയൊന്നും ചെയ്യാറില്ലെന്ന്?
അതുമല്ല കല്യാണം കഴിഞ്ഞപ്പോഴത്തേന് അവന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. നമ്മുടെ മോനെ പറ്റി തന്നെയല്ലേ നീ പറയുന്നേ? നിങ്ങൾക്കല്ലേ അവനെ സംശയം? അല്ലെങ്കിൽ പിന്നെന്താ? എന്റെ ജീനി അങ്ങനെയൊന്നുമില്ല, ഇവന്റെ കാര്യമായതുകൊണ്ട് പറയാൻ പറ്റില്ല, അതാ ഞാൻ ഉദ്ദേശിച്ചു. അങ്ങനെ നിങ്ങൾ കൂടുതൽ ഉദ്ദേശിക്കണ്ട. അതെല്ലാം പോട്ടെ, കുടുംബക്കാരൊക്കെ ചോദിച്ചു തുടങ്ങി എൻ്റെ അടുത്ത്. കല്യാണം കഴിഞ്ഞിട്ട് 6 മാസമായില്ലേ, മരുമക്ക് വിശേഷമൊന്നുമില്ലേന്ന്. മമ്മി മമ്മി എന്തോന്നാ ഈ പറയുന്നേ? ഞങ്ങൾ പഠിച്ചോണ്ടിരിക്കല്ലേ. അതിനിപ്പോ എന്താ, ഇതൊക്കെ നാട്ടുനടപ്പല്ലേ? എന്റെ പൊന്നി ജീനിയെ നീ ഇതൊന്ന് നിർത്ത്. നീ ഇത് ഏത് ലോകത്താ? ചെറുപ്രായത്തിലെ ഇതുങ്ങളെ പിടിച്ച് നമ്മൾ കെട്ടിച്ചതും പോരാ, ഇനി ഇതുങ്ങളുടെ കൊച്ചുങ്ങളെ ഇതിനെ കാണും. ജൂണശായ, നിങ്ങൾക്കോ ആഗ്രഹം ഉണ്ടാവില്ലേ നിങ്ങൾക്കൊരു പേരക്കുട്ടി ഉണ്ടാകുന്നതും അതിനെ കളിപ്പിക്കുന്നതും ഒക്കെ? ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ജീനി. നിന്റെ ഈ വർത്തമാനം കേട്ടാ തോന്നുമല്ലോ നമ്മൾ കുഴിയിലേക്ക് കാലും നീട്ടി മല്ലം കാത്തു കിടക്കുന്ന രണ്ട് ആത്മാക്കളാണെന്ന്. അത് പിന്നെ നിങ്ങളോടല്ലോ ആരും ചോദിക്കുന്നേ, എന്നോടല്ലേ ചോദിക്കുന്നേ? ജീനി, നിന്റെ മോന്റെ കല്യാണം കഴിഞ്ഞിട്ട് 6 മാസമായില്ലേ, ഇതുവരെയായിട്ട് കൊച്ചുങ്ങളൊന്നുമില്ലേന്ന്? അപ്പൊ നീ അവരോട് പറയണം, അവരിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് അവരുടെ സ്റ്റഡീസ് ആണ് ഇമ്പോർട്ടൻറ്റ്, അല്ലാതെ ഇതെല്ലാം. ഇങ്ങനൊക്കെ പറയാൻ എന്ത് സുഖമാണെന്നറിയാവോ? കാര്യത്തോട് അടുക്കുമ്പോ അറിയാം. എന്റെ പൊന്നെ ചെവിനെ, ജൂൺ മോളെ, ഇവള് പറയുന്ന ഈ പൊട്ടത്തിലൊന്നും നിങ്ങൾ കാര്യമായിട്ട് എടുക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡീസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് ജീവി നീ പപ്പയോടൊപ്പം ഓഫീസിലോട്ടൊക്കെ വന്ന് അവിടുത്തെ വർക്ക് എങ്ങനെയാണെന്നൊക്കെ കണ്ടുപഠിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയാണെന്ന് തോന്നുമ്പോൾ മാത്രം മതി ഈ കുട്ടികളൊക്കെ. ഇപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഈ പ്രീഷ്യസ് ആയിട്ടുള്ള കോളേജ് ലൈഫ് അത് എൻജോയ് ചെയ്യാൻ നോക്കും. പപ്പ എന്താ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായി കാണുമല്ലോ. മനസ്സിലായി പപ്പ, ഞങ്ങളും ഇതൊക്കെ തന്നെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്, അല്ലേ ജൂൺ? എന്താ ജീനി നീ സൈലന്റ് ആയിട്ടിരിക്കുന്നേ? അല്ല, ഇത്രയും ബുദ്ധി എനിക്ക് പണ്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങളായിട്ടുള്ള കല്യാണം തന്നെ നടക്കില്ലായിരുന്നു. അതേ പറ്റി ആലോചിച്ചതാ. പിള്ളേര് ഇവിടെ ഇരിക്കുന്നു, ഇതിനുള്ള മറുപടി ഞാൻ വീട്ടിൽ ചെന്നിട്ട് തരാം. ഇത് തന്നെ എനിക്കും പറയാനുള്ളത്. അപ്പൊ ജീവിൻ മോളെ, ഞങ്ങൾ ഇറങ്ങിക്കുവാണേ. പപ്പ ഇന്നിപ്പോ ഇത്രയും ലേറ്റായില്ലേ, സോ പോണ്ട പപ്പ. പറ്റില്ലടാ, നാളെ പപ്പയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മീറ്റിംഗ് ഉണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് വീക്ക് പപ്പയ്ക്ക് ഒരു ബിസിനസ് ടൂർ ഉണ്ട്. അത് കഴിഞ്ഞ് ഉറപ്പായിട്ടും ഒരാഴ്ചയെങ്കിലും നിങ്ങളോടൊപ്പം ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഞങ്ങൾ പൊക്കോട്ടെ. അതെ മോനെ, ഞങ്ങൾ നെക്സ്റ്റ് വീക്ക് കഴിഞ്ഞിട്ട് ഉറപ്പായിട്ടും ഇവിടെ ഉണ്ടായിരിക്കും. സോ ഇപ്പം ഞങ്ങൾ പോയിച്ചും വരാം. രണ്ടുപേരും സന്തോഷമായിട്ടിരിക്കും. ഓക്കെ ഓക്കെ മമ്മി, ടേക്ക് കെയർ. ജീവിൻ ഒന്ന് നിന്നെ. എന്താ? കഴിഞ്ഞ മാസം ആർട്ട് എക്സാം ആണെന്നാ മമ്മിയോട് പറഞ്ഞേ. അത് പിന്നെ നിനക്ക്? നീ എങ്ങനാ അവിടെ വെച്ച് അങ്ങനെ പറഞ്ഞേന്ന് എനിക്ക് മനസ്സിലായില്ല, പക്ഷെ ഇപ്പൊ അറിയാം. എന്ത്? കഴിഞ്ഞ മാസമല്ലേ നീ ആ മാത്സ് ഡിപ്പാർട്ട്മെന്റിൽ ഏതോ ഒരു പയ്യനുമായിട്ട് അടിയുണ്ടാക്കി കൈക്ക് ഫ്രാക്ചർ ആയത്. അതെ. നോക്ക് ജെയിൻ, ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, പക്ഷെ എന്നെ ബാധിക്കുന്ന ഒരു കാര്യമുണ്ട്. ജീവൻ, ഞാൻ ഓപ്പണായിട്ട് പറയാം, നിന്റെ ഫ്രണ്ട് ജീവൻ എന്നെ വെറുതെ ഡിസ്റ്റർബ് ചെയ്യാം. ഞാൻ എങ്ങനെയാണെന്നും എന്റെ ക്യാരക്ടർ എങ്ങനെയാണെന്നും നിനക്കറിയാലോ. സോ എന്നെ എന്റെ വഴിക്ക് വിട്ടേക്ക് പ്ലീസ്. ഓക്കെ, ഇത്രയും നേരം മിണ്ടിയത് തന്നെ വലിയ കാര്യം, ബട്ട് ഇതും കൊള്ളാം. ജിമിന സോറിയുടെ മച്ച. ഏ ജൂൺ, എന്താ എന്താ പറ്റിയ നിനക്ക്? കണ്ണുറക്കു ജൂൺ, എന്താ? ഷേ, നല്ല ഫീവർ ആണല്ലോ. ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യാ? പപ്പ വിളിച്ചാലോ? ഷേ, അതിന് പപ്പ ബിസിനസ് ടൂറിലല്ലേ. ഷേ, ഞാനിനി എന്ത് ചെയ്യും? ഓക്കെ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഇപ്പൊ എന്തായാലും നന്നായിട്ട് പനി കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ വന്നപ്പോഴത്തെ അവസ്ഥ ഓർക്കാൻ കൂടി വയ്യ. അല്ല മോളെ, ഇതാരാ? ബ്രദറാണോ? അല്ല,
ഹസ്ബൻഡാണ് ഷോ കണ്ടാ പറയില്ല കേട്ടോ, ഞാൻ കരുതി ബ്രദറായിരിക്കും. ഈ മോളെ അതിനെ വിളിക്കണ്ട കേട്ടോ, ഇന്നലെ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല, വെളുപ്പാങ്കാലം കൊണ്ടാണ് ഒന്ന് ഉറങ്ങിയത്. ഇന്നലെ ആദ്യത്തെ ട്രിപ്പ് ഇട്ടപ്പോൾ തന്നെ മോള് നല്ല ഉറക്കായി. അത് തീരുന്നപ്പോൾ എന്തോ 12 മണി അടുപ്പിച്ചായി. ഇത് തീരാറാവുമ്പോഴത്തേന് പറയണമെന്ന് ഞാൻ മോനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കണം അത് ഉറങ്ങിയിട്ടേ ഇല്ല. മറ്റ് ടൈമിന് അത് എന്നെ വന്ന് വിളിച്ചു, ഞാനും വന്ന് രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടു. ഞാൻ ഇതിനോട് പറഞ്ഞതാ ഇത് തീരാൻ എന്തായാലും ഒരു 3-4 മണിക്കൂർ എടുക്കും, മോൻ പോയി ക്യാൻറ്റീനിൽ പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വാ, എന്നിട്ടൊന്ന് ഉറങ്ങും, അപ്പോഴേക്കും ഇത് തീരത്തോളം. പക്ഷെ ആര് കേൾക്കാൻ, ഞാൻ ഇടയ്ക്ക് വന്നപ്പോൾ അതുപോലെ തന്നെ ഇരിക്കുന്നു, മോളെ തന്നെ നോക്കി. ഞാനും അതിനോട് ചോദിച്ചു, മോൻ എന്തിനാ മോളെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്, കിടന്നുകൂടായിരുന്നു. അപ്പോൾ അത് പറയുക, അല്ല ആൻറ്റി ചിലപ്പോൾ അവളെ എണീറ്റ് വെള്ളം എന്തെങ്കിലും ചോദിച്ചാലോ, ആരെ എടുത്തു കൊടുക്കുന്നത് എനിക്ക്. എൻ്റെ മോളെ ഇക്കാലത്ത് പിള്ളേരെയൊക്കെ നേരത്തെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്കൊരു പക്വത ഉണ്ടാവില്ല, എന്താ ചെയ്യണ്ടേ എങ്ങനെ ജീവിക്കേണ്ടതെന്നൊക്കെ അവരുടെ കാര്യം തന്നെ നോക്കാൻ അവർക്കറിയില്ല. അക്കാര്യത്തിൽ മോളിലൊക്കെയാണ് ഈ ചെറുപ്രായത്തിലെ മോക്ക് ഇത്രയും കയറുള്ള ഒരു ഹസ്ബൻഡിനെ കിട്ടിയില്ല. ഷോ കാര്യം പറഞ്ഞ് ട്രെയിൻ പോയതായിരുന്നില്ല, എൻ്റെ ഷിഫ്റ്റ് കഴിഞ്ഞു, ഇനിയിപ്പം നൈറ്റേ ഉള്ളൂ എനിക്ക്. എന്തായാലും ഡോക്ടർ ഒന്ന് ചെക്ക് ചെയ്യുമ്പോൾ അറിയാം, ചിലപ്പോൾ ഉച്ചയ്ക്ക് പോകാതിരിക്കും അല്ലെങ്കിൽ ഇവനും. എന്തായാലും ഞാനിപ്പോൾ ഇറങ്ങും, മോൻ എഴുന്നേൽക്കുമ്പോൾ അന്വേഷിച്ചതായി പറഞ്ഞേരെ. എന്തായാലും ഇനി എവിടെയെങ്കിലും വെച്ച് കാണാം, പക്ഷേ ഇങ്ങനൊരു സാഹചര്യത്തിൽ വേണ്ടെന്ന് മാത്രം. ആ ഓക്കെ സിസ്റ്റർ. ഹേ ജൂൺ, നീ എണീറ്റോ? ഇപ്പൊ ഓക്കെയാണോ? എന്തേലും വേണോ? നീ ഓക്കെ ആണല്ലോ അല്ലേ? ഞാൻ എഴുന്നേക്ക് ഒരുപാട് ലേറ്റ് ആയല്ലേ, ഞാൻ ദാ വരുന്നു. ഇന്നലെ തൊട്ട് നീ ഒന്നും കഴിച്ചില്ലല്ലോ, എന്തേലും വിളിച്ചിട്ട് വരാം. ഏ അത് കെവിൻ അല്ലേ? ഇവൻ എന്താ ഇവിടെ കൂടെ? ജൂണോ ഉണ്ടല്ലോ, ഇവര് തമ്മിൽ അറിയൂ. ഇവൻ എന്താ ചെയ്യുന്നത്? എന്തായാലും ഇവനെ ഒന്ന് വിളിച്ചു നോക്കാം. ഷേ ഇവ ഫോൺ എടുക്കുന്നില്ലല്ലോ. ഹലോ ജിമിൻ, നീ എന്നെ വിളിച്ചായിരുന്നല്ലേ? ഞാൻ ഉറക്കമായിരുന്നടാ, ഇപ്പോഴാ കണ്ടേ. ഇപ്പോഴേലും കണ്ടല്ലോ. അല്ല നിന്നെ ഇന്ന് കോളേജിൽ കണ്ടില്ല, അതാ ഞാൻ വിളിച്ചത്. അതെനിക്ക് നല്ല പനിയായിരുന്നടാ. അതാ ആണോ? എന്നിട്ട് നീ ഹോസ്പിറ്റലിൽ പോയോ? ആടാ പോയായിരുന്നു. ആഹാ, എന്നിട്ട് നിനക്ക് ഇപ്പം എങ്ങനെയുണ്ട്? ആ ഇപ്പം ഞാൻ ഓക്കെ ആടാ, കുഴപ്പമൊന്നുമില്ല. എന്തായാലും റെസ്റ്റ് എടുക്ക്, ശരിയിടാ എന്നാ. ആടാ ഓക്കെ. പിന്നെ ജിമിൻ, നീ എന്താ ഇവിടെ? പനിയല്ലേ, കണ്ടിട്ട് പോവാന്ന് വെച്ചു. അതൊക്കെ മാറി, നീ പൊക്കോ. അതെയോ? അല്ല നീ വീട്ടിൽ വന്ന ഒരാളോട് ഇറങ്ങിപ്പോനാന്ന് പറയുന്നേ, അങ്ങോട്ട് മാറി. ഭർത്താവി എല്ലാം തൊലഞ്ഞ്, ഇവനെ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? ഹായ് ജൂൺ. ഇവനെ നീ ഇങ്ങനെ നിൽക്കാതെ അങ്ങോട്ട് ഇരിക്കും വെച്ചാ. നമ്മള് രണ്ടുപേരും ഇവിടെ കണ്ടിട്ടും ഇവനെന്താ ഒരു റിയാക്ഷനും ഇല്ലാതിരിക്കുന്നത്? ചെവിനെ നീ എന്താടെ ഈ പന്തം കണ്ട് പരിശാഖി പോലിരിക്കുന്നത്? അത് പിന്നെ നിനക്ക് ഞങ്ങൾ ഓ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്നുള്ള കാര്യം എനിക്കറിയാം. ഇങ്ങനെ 2 ദിവസം മുന്നേ വിക്ടോറിയ ഹോസ്പിറ്റലിൽ വെച്ച് രണ്ടുപേരെ ഞാൻ കണ്ടു. നിങ്ങളെ ഒരുമിച്ച് കണ്ടാൽ ഞാൻ ശരിക്കും ഷോക്കായി. ആ സമയം കൊണ്ട് നിങ്ങൾ വണ്ടി എടുത്തു പോയി. അപ്പാപ്പനെ കൊണ്ട് മെഡിക്കൽ ചെക്കപ്പിന് വന്നതായതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഫോളോ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ റിസപ്ഷനിൽ അന്വേഷിച്ചപ്പോൾ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. എടാ നിങ്ങളോടൊക്കെ പറയാമായിരുന്നത് വേറെ ഒന്നും കൊണ്ടല്ലടാ, അതായത് ഞങ്ങളുടെ പാരൻസ് പെട്ടെന്ന് നടത്തിയൊരു മാരേജ് ആയിരുന്നത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും പഠിക്കുകയല്ലേടാ, അതാ പിന്നെ സീക്രട്ടായിട്ട് വെക്കാമെന്ന് വിചാരിച്ചത്. നിനക്കറിയില്ലേ സെബാസ്റ്റ്യൻ അങ്കിൾ, പപ്പയുടെ ഫ്രണ്ട്.
അറിയാം അങ്കിളിനെ എന്താ? അങ്കിളിന്റെ മോളാണ് ജൂൺ. ഇവളുടെ സ്റ്റഡീസൊക്കെ യു എസിലായിരുന്നു, അതാ നീ കണ്ടിട്ടില്ലാത്ത. ഏ ആണോ? സോറി ജൂൺ, ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, സോറി കേട്ടോ, ഒന്നും മനസ്സിലാക്കില്ലേ. അപ്പൊ അതാണ് നീ ഇവിടെ ഒന്നും ചെയ്യാതെ വെറുതെ വിട്ടത് അല്ലേ? അത് പിന്നെ ഇവിടെ വീട്ടിൽ പപ്പയോട് പറഞ്ഞ സീനാണ്. അതാ പിന്നെ ഇത് കോളേജിലെ റൗഡി ബോയ്ക്ക് വൈഫിനെ പേടിയോ? ആ അങ്ങനൊന്നും അല്ല. മതി മതി, നീ നിർത്ത് ജൂണെ. പിന്നെ പറ, ഇവനെ എങ്ങനെയാണ് ഇങ്ങനെ പേടിപ്പിച്ച് തീർത്തത്? ഏയ് ചുമ്മാ പറയുന്നേ, ഞാൻ ആരോടും പറയില്ല. ഇപ്പം തന്നെ പറയാം, നോക്കിയിരുന്നു. എന്റെ അടുത്തൊന്നും ഉണ്ടെന്നില്ല, പിന്നെ അല്ലേ നിന്റെ അടുത്ത്. പേടിയൊന്നും അല്ല ജിമിൻ, തേച്ചാനാണെങ്കിൽ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എന്നെ വിഷമിപ്പിക്കുന്ന നോക്കൊക്കെ ഇഷ്ടമല്ല അല്ലേ തേച്ചാന. എപ്പോ ഇവക്ക് ഇതെന്ത് പറ്റി? വല്ല ഗുളികയെ മാറി കഴിച്ചു? ഇവനെ നീ ഇത്ര റൊമാൻറ്റിക് ആയിരുന്നോടാ. പക്ഷേ ആണോന്നോ, ഈ ആക്ടേഴ്സ് ഒക്കെ തേച്ചാനെ കണ്ടു പഠിക്കണം റൊമാൻസ് ഒക്കെ. ഇവളുടെ ഉദ്ദേശം എന്താന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ ഞാൻ കരുതി ജൂൺ ഭയങ്കര ജാഡ ടീമാണെന്ന്, പക്ഷെ അങ്ങനെയല്ല, നിന്നോടുള്ള സ്നേഹം കണ്ടില്ലേ? അതെ ഭയങ്കര സ്നേഹമാണ്. ഇതാ സംസാരിച്ചിരുന്ന സമയം പോയത് അറിഞ്ഞില്ല. എന്തായാലും ഞാൻ അങ്ങ് ഇറങ്ങുമോ? അതേടാ കഴിച്ചിട്ട് പോയാൽ മതി ഇനിയിപ്പോ. ഓക്കെ. അതോ നീ അല്ലേ പറഞ്ഞ ടിവിനെ ചെയ്യാൻ നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് എക്സ്പ്രസ് ചെയ്തതല്ലേ ഉള്ളൂ. ഓ ഇപ്പം കിസ് ചെയ്താണ് കുറ്റേ, അത് ഞാൻ തിരിച്ചു തന്നേ. പ്രോബ്ലംസ് നീ ഇതെങ്ങോട്ടാ പോന്നെ? അവിടെ നിക്ക്, ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞിട്ട് പോയാ മതി. ഞാൻ ഇറങ്ങിക്കഴിയുമ്പോ നീ എന്തിനാ എന്റെ ഫോർവേഡിൽ കിസ് ചെയ്യുന്നേ? നീ പറഞ്ഞിട്ട് പോയാ മതി. എന്താ ഭീഷണിയാണോ? അല്ല ജൂൺ, ഒരിക്കലും അല്ല. എനിക്ക് നിന്നെ മനസ്സിലാക്കാനോ പറ്റണില്ല, അതുകൊണ്ടാണ്. ജൂൺ നിനക്ക് എന്നോടുള്ള ഫീലിങ്സ് അത് എന്ത് തന്നെ ആയാലും എനിക്കറിയണം. ആ പൊക്കോ, ഞാൻ ഇത്രയും പറഞ്ഞിട്ട് നിനക്കൊന്നും മനസ്സിലായില്ലെങ്കിൽ ഇനി ഇത് പറഞ്ഞ് എന്നെ ഞാൻ ബുദ്ധിമുട്ടിക്കത്തില്ല. എന്തോ പറയാനുണ്ടെന്ന് അറിഞ്ഞ് കൂട്ടിക്കൊണ്ടു വന്നിട്ട് ഇതിപ്പോ ഒരു മണിക്കൂർ ആയല്ലോ. സോറി ഡേവിഡ്. ഇറ്റ്സ് ഓക്കേ ജോൺ,
അല്ല, ക്ലൈമറ്റ് ശരിയല്ല, കോൾഡ് എന്തെങ്കിലും പിടിച്ചാലോ? ഒന്നും സംസാരിക്കാനില്ലെങ്കിൽ എന്നാ നമുക്ക് പോയാലോ? പിന്നെന്തിനാ ഇങ്ങനെ സൈലന്റ് ആയിട്ട് നിൽക്കുന്നത്? ജസ്റ്റ് സ്റ്റാർട്ട് ഇറ്റ്. ദേവി, നോർമലി എല്ലാരും പറയും പോലെ എങ്ങനെ പറയണം, എവിടുന്ന് തുടങ്ങണം എന്നല്ല ക്ലീഷ ഡയലോഗിൽ സ്റ്റാർട്ട് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. സോ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പറയാം. നമ്മുടെ ചൈൽഡ്ഹുഡ് ഡേയ്സ് നിനക്ക് ഓർമ്മയില്ലേ? അന്നൊക്കെ ഞാൻ ഇപ്പം കാണുന്നതിലും കുറച്ചെങ്കിലും ഭേദമായിരുന്നു അല്ലേ? പക്ഷെ ഞാൻ നിന്നോട് എത്ര ദേഷ്യപ്പെട്ടാലും വഴക്കുണ്ടാക്കിയാലും നീ അറ്റ സെക്കൻഡ് തന്നെ എന്നോടൊന്ന് മിണ്ടുമായിരുന്നു. ഞാൻ നിന്നെ അടിക്കുമ്പോൾ അല്ല ദേഷ്യപ്പെടുമ്പോൾ എൻ്റെ മമ്മി നിന്നോട് പറയാറില്ലേ, നീ ഇനി എന്നോട് കൂട്ടുകൂടണ്ട, എന്നെ ഫ്രണ്ടാക്കാൻ കൊള്ളില്ല എന്നൊക്കെ. അപ്പോൾ നീ മമ്മിയോട് പറഞ്ഞില്ലേ അതൊന്നും സാരമില്ലാണ്ടി എന്തൊക്കെ ചെയ്താലും അവളെൻ്റെ ഫ്രണ്ടല്ലേ എന്ന്? ആ സമയത്ത് എനിക്ക് ആകെ ഉണ്ടായിരുന്നൊരു ഫ്രണ്ട് അത് നീ മാത്രമായിരുന്നു. പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം, ഒരുപാടൊന്നും സംസാരിക്കാൻ ആഗ്രഹിക്കാത്ത പ്രകൃതം, അതുകൊണ്ടായിരിക്കണം എനിക്ക് ഒരുപാട് ഫ്രണ്ട്സൊന്നും ഇല്ലാണ്ട് പോയത്. അങ്ങനെയുള്ള ആ വേൾഡിലേക്കാണ് വളരെ ക്യാഷ്വലായിട്ട് നീ ഒരു ബോക്സി സ്മൈലോടെ കടന്നു വന്നത്. പതിയെ പതിയെ നിൻ്റെ ആ പ്രസൻസ്, അത് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടാൻ തുടങ്ങി. നമ്മൾ യു പി സ്കൂൾ കഴിഞ്ഞ് ഹൈസ്കൂളിലേക്കുള്ള വെക്കേഷനിലല്ലേ അങ്കിൾ എന്നെ യു എസിലേക്ക് കൊണ്ടുപോയത്. ശരിക്കും അതെനിക്ക് വലിയ ഷോക്കായിരുന്നു. മമ്മിയും പപ്പയും മിസ് ചെയ്യും എന്നതിലുപരി നിന്നെ മിസ് ചെയ്തല്ലോ എന്നുള്ളതാണ് എന്നെ ഒരുപാട് സങ്കടത്തിലാക്കിയത്. അവിടെ ചെന്ന് നിന്നെ പറ്റി ആലോചിക്കാറുണ്ടായിരുന്നു. അവിടുത്തെ ലൈഫ് എന്നെ ഒരുപാട് മാറ്റി. എൻ്റെ പഴയ ക്യാരക്ടറിൽ നിന്നും കുറച്ചുകൂടി പ്രമോഷൻ എന്ന പോലെ. എൻ്റെ ദേഷ്യം അത് അതുപോലൊക്കെ തന്നെ, ചിലപ്പോൾ അതിലും കൂടിയതുപോലെ. പിന്നെ സൈലൻസ്, അത് ഒരുപാട് കൂടി. പൊതുവേ ഞാൻ അങ്ങനെ സംസാരിക്കാറിയായി. ഹൈസ്കൂളൊക്കെ കഴിഞ്ഞു ഏതെങ്കിലും നല്ല യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് പപ്പയുടെ കോൾ. ഇനിയുള്ള സ്റ്റഡീസൊക്കെ നാട്ടിൽ മതിയെന്നായിരുന്നു പപ്പയുടെ തീരുമാനം. എൻ്റെ അഭിപ്രായം എന്താന്ന് പോലും കേൾക്കാൻ നിൽക്കാതെ വരാനുള്ള ടിക്കറ്റ് വെച്ചു തന്നു. അത് പണ്ടും അങ്ങനെ ആയിരുന്നല്ലോ എൻ്റെ ഇഷ്ടം. അതെൻ്റെ മാത്രമായിരുന്നു. നാട്ടിലേക്ക് വരണമെന്ന് ആലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വന്നത് നീയായിരുന്നു. അപ്പോൾ ഞാൻ പോലും അറിയാതെ എൻ്റെ ഫേസിലുണ്ടായിരുന്ന ആ സ്മൈലിൻ്റെ റീസൺ എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. നാട്ടിലേക്ക് വന്നപ്പോൾ പപ്പ ക്യാഷ്വലായിട്ട് എന്നോട് നമ്മുടെ മാരേജിനെ പറ്റി സംസാരിച്ചു. എനിക്ക് ശരിക്കും ഷോക്കായിരുന്നു. എനിക്ക് പിന്നെ അറിയാമല്ലോ എൻ്റെ ആഗ്രഹത്തിനൊന്നും ഒരു വിലയില്ല, അവരുടെ ആഗ്രഹം നടക്കുമെന്ന്. സോ എനിക്കത് അക്സെപ്റ്റ് ചെയ്യേണ്ടി വന്നു. നമ്മുടെ മാരേജ് ഡേടന്നു എനിക്ക് മനസ്സിലായി നിനക്കും ഇഷ്ടമല്ലാതാണ് ഇത് നടക്കുന്നതെന്ന്. എനിക്ക് നിന്നോട് എന്താ പറയേണ്ടതെന്നോ അല്ലെങ്കിൽ നീ എന്താ വിചാരിക്കുന്നതെന്നോ പോലും അറിയാൻ പറ്റാതായി. ഇവിടെ ഞാൻ കണ്ടത് എൻ്റെ ചൈൽഡ്ഹുഡിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ദിവിനയല്ല, വേറെ ആരോ, ഒരു സ്ട്രേഞ്ചറായിട്ടാണ് എനിക്ക് തോന്നി. നമ്മുടെ മാരേജ് കഴിഞ്ഞുള്ള ആദ്യത്തെ ഒരു മാസം അതിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ യു എസിൽ ഉണ്ടായിരുന്നപ്പോൾ അങ്കിൾ ആൻറ്റി അവരുടെ രണ്ട് കുട്ടികൾ അവരൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും സംടൈംസ് ഞാൻ ഒറ്റയ്ക്കായ പോലെ ഫീൽ ചെയ്തു. പക്ഷേ ഈ വീട്ടിൽ നമ്മൾ രണ്ടും. പക്ഷേ എനിക്ക് ഈ ഒരു പ്ലേസ് എത്രയ്ക്ക് കംഫർട്ട് സോണാണെന്ന് ഞാൻ ആ ഒരു മാസം തിരിച്ചറിഞ്ഞു. പതിയെ പതിയെ ഞാൻ പോലും അറിയാതെ നീ എൻ്റെ കംഫർട്ട് സോണായിട്ട് മാറി. നീ കോളേജിൽ എവിടെയൊക്കെ ഉണ്ടായിരിക്കുന്നു അവിടെയൊക്കെ ഞാൻ നിന്നെ ഫോളോ ചെയ്യാൻ തുടങ്ങി. എൻ്റെ മനസ്സ് ഞാൻ പോലും അറിയാതെ നിന്നെ ഇഷ്ടപ്പെടാൻ അല്ലെങ്കിൽ ആഗ്രഹിക്കാൻ തുടങ്ങി. നീ ചോദിച്ചില്ല ഞാൻ എന്തിനാ നീ ഉറങ്ങിക്കഴിയുമ്പോൾ നീ അറിയാതെ ഞാൻ നിൻ്റെ ഫോർഹെഡിൽ കിസ് ചെയ്യുന്നതെന്ന്. അത് വേറെ ഒന്നുമല്ല ജിവിൻ, ഓരോ ഡേയ്സും നീ അറിഞ്ഞോ അറിയാതെ തരുന്ന ആ മെമ്മറീസിന് വേണ്ടിയിട്ട് ആൻഡ് ഫോർ എവർ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട്. പിന്നെ നീ എന്നോട് ചോദിച്ചില്ലേ ഞാൻ എന്താണ് നിന്നോട് പറയാതെയെന്ന്. ജിവിൻ, ശരിക്കും നമ്മുടെ മാരേജ് അത് അൺഎക്സ്പെക്റ്റഡായിട്ട് നടന്നതെന്നാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള 2 മാസത്തിനുള്ളിൽ തന്നെ ഞാൻ നിന്നെ അക്സെപ്റ്റ് ചെയ്തു ആസ് എ ഹസ്ബൻഡായിട്ട്. പക്ഷേ ഞാൻ അക്സെപ്റ്റ് ചെയ്ത പോലെ നീയും ചെയ്യണമെന്ന് എനിക്ക് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരാൾക്കൊരു താല്പര്യമില്ലാത്ത കാര്യം അയാളെക്കൊണ്ട് ചെയ്യിപ്പിക്കരുത്, അത് ഭയങ്കര ബോറാണ്. ഇവൻ ഈ ദിവസങ്ങളിൽ നീ എന്നെ അവോയ്ഡ് ചെയ്തത് അതെനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഇവനെനിക്കറിയാം നിനക്കെന്നെ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് ഡിവോഴ്സ്. നിന്നെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രം പറയല്ലേ, പ്ലീസ്. എനിക്ക് നിന്നെ ഇഷ്ടമാണ് ജോൺ, അതെപ്പോ മുതൽക്കാണെന്ന് മാത്രം എന്നോട് ചോദിക്കല്ലേ. ഐ ലവ് യു മോർ ദാൻ എനിത്തിങ്. ജോൺ നീ പഴയതുപോലെ തന്നെയാണ്, പക്ഷേ ചിലപ്പോഴൊക്കെ നിന്റെ പെരുമാറ്റം കാണുമ്പം ഞാൻ കൺഫ്യൂസ്ഡ് ആകും. അങ്ങനെ കൺഫ്യൂസ്ഡ് ആയിരിക്കുമ്പോഴാണ് കഴിഞ്ഞ മാസം എൻ്റെ കൈക്ക് ഫ്രാക്ചർ ആവുന്നത്. ഒരു ദിവസം രാത്രി എനിക്ക് വേദന വന്നിട്ട് ഉറങ്ങാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് കണ്ണടച്ച് അങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോഴാണ് നീ എൻ്റെ അടുത്തേക്ക് വരുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നത്. നീ എന്തായി ചെയ്യാൻ പോകുന്നതെന്നുള്ള ക്യൂരിയോസിറ്റി കാരണം ഞാൻ ഉറക്കം നടിച്ച് അങ്ങനെ കിടന്നു. അപ്പോൾ നീ പതിയെ എൻ്റെ മുഖത്തിനോട് ക്ലോസായി വന്നു. ഞാനാണെങ്കിൽ ഷോക്കായിപ്പോയി. നീ ക്യാഷ്വലായിട്ട് വന്ന് എൻ്റെ ഫോർഹെഡിൽ കിസ് ചെയ്തിട്ട് എന്നിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് ഒന്ന് നടന്നുറങ്ങി. ഞാനിപ്പോൾ എന്താ നടന്നേന്ന് ആലോചിച്ച് എപ്പോഴോ കിടന്നുറങ്ങിപ്പോയി. പക്ഷേ അതെനിക്കൊരു പുതിയ ഫീലായിരുന്നു, എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടത്. നിന്റെ കലാപരിപാടി എന്നോട്ടാ തുടങ്ങിയതെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ പിന്നീടുള്ള ദിവസങ്ങളിൽ അത് തുടർന്നുകൊണ്ടേയിരുന്നു. പിന്നെ ഡെയിലി നിന്റെ കേസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. ഒരു ദിവസം പോലും അതില്ലാണ്ട് ഉറങ്ങാൻ പറ്റാതായി. നീ എന്നോട് സംസാരിക്കുമ്പോൾ നിന്റെ കണ്ണിൽ നിനക്ക് എന്നോടുള്ള പ്രണയം അതെനിക്ക് ഫീൽ ചെയ്യാൻ പറ്റി. പതിയെ പതിയെ എനിക്ക് മനസ്സിലായി നിനക്കെന്നെ ഇഷ്ടമാണെന്നുള്ളത്. പക്ഷേ എൻ്റെ പ്രധാന സംശയം അതൊന്നുമല്ലായിരുന്നു, നീ എന്തിനാ അതിങ്ങനെ ഹോൾഡ് ചെയ്യുന്നതെന്ന് മാത്രമായിരുന്നു. ഓരോന്നാലോചിച്ച് കിളി പോയി നടന്ന സമയത്താണ് ജിമ്മിൻ അന്ന് വീട്ടിൽ വന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ആവുന്നത്. നീ അപ്പോൾ അവൻ്റെ അടുത്ത് അങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്ക് ശരിക്കും ഷോക്കായിപ്പോയി. നിൻ്റെ റിയാക്ഷൻ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് നിന്നെ ഞാൻ അന്ന് ഫോഴ്സ്ഫുള്ളി കിസ് ചെയ്ത്. അപ്പോഴെങ്കിലും നീ ഓപ്പൺ അപ്പ് ആവുമെന്ന് വിചാരിച്ചു, പക്ഷേ എനിക്ക് അവിടെയും നിരാശയായിരുന്നു. പിന്നീട് ശരിക്കും എനിക്ക് എന്തോ ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയെ അതാ പിന്നെ അവോയ്ഡ് ചെയ്യാന്ന് വെച്ചാൽ എന്തായാലും അതിപ്പം നന്നായെന്ന് തോന്നുന്നു. ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, പ്ലീസ്. എങ്കിൽ പിന്നെ പറയരുതോ? ഐ ലവ് യു എന്ന്. പിന്നെ ഒന്ന് പോയേ. എന്താടോ ഞാൻ പറഞ്ഞില്ലേ, പ്ലീസ്. അതിന് ഞാൻ പറയണമെന്നുണ്ടോ? ഓ എനിക്കറിയാം നിന്നെ നിന്നൊന്നും പ്രതീക്ഷിക്കേണ്ടാണ്, എന്നാലും ആഗ്രഹം കൊണ്ടൊന്ന് ചോദിച്ചു പോരാം. പാ പോവാം. നീ ഇങ്ങനെ എന്റെ അടുത്ത് കിടക്കുമ്പോ ഞാൻ കൈയും കാലും വെച്ചിട്ട് അടങ്ങി കിടക്കൂന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതിന് പപ്പ പറയുന്ന കേൾക്കുന്ന ശീലം എനിക്ക് പണ്ടേ ഇല്ലല്ലോ. ഇനി ഒന്നും പറയണ്ട. ഇനി എന്താ? പറഞ്ഞു. ഓ ഐ ലവ് യു ടു ഡി ആൻഡ് റെസ്റ്റ് ഇൻ പീസ്.